ഞാൻ പ്രഗ്നന്റ് ആയിരുന്നപ്പോ ശരിക്കും ഉറക്കം വരാറേ ഇല്ലായിരുന്നു. അപ്പോഴാണ് എന്റെ ഹസ്ബൻഡ് കോയ്റോൺ നാച്ചുറൽ മാട്രസസ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇതിലുണ്ട് 100% ഓർഗാനിക് ഫാബ്രിക്സ്, 100% നാച്ചുറൽ ലാറ്റക്സ്. സോ എനിക്ക് കിട്ടി 100% സുഖമായ ഉറക്കം. കോയ്റോൺ നാച്ചുറൽ മാട്രസസ്. ദില്ലി മാർച്ച് മേഖലാ പ്രചരണ ജാഥയ്ക്ക് വടകരയിൽ ഉജ്ജ്വല സ്വീകരണം. കോട്ടപ്പറമ്പിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കാളികളായി. കേന്ദ്ര സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന ദില്ലി മാർച്ചിന്റെ പ്രചരണാർത്ഥമുള്ള വടക്കൻ മേഖലാ വാഹന പ്രചരണ ജാഥയ്ക്കാണ് വടകരയിൽ സ്വീകരണം നൽകിയത്. പാവപ്പെട്ടവരുടെ മതന്യൂനപക്ഷങ്ങളുടെ ചേരി പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ ഇടിച്ചു നിരത്തിക്കൊണ്ട് ബുൾഡോസറുകൾ ഇങ്ങനെ നീങ്ങുമ്പോ അതിനെല്ലാം പിന്തുണ കൊടുക്കുന്ന ഭരണാധികാരികൾ ഈ നാടിനകത്ത് ഉണ്ടാവുന്നു എന്ന് പറയുമ്പോ എങ്ങനെയാണ് നാളെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ വേണ്ടി സാധിക്കുക? FSETO-യും കോൺഫെഡറേഷൻ ഓഫ് സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസ് ആൻഡ് വർക്കേഴ്സും സംയുക്തമായാണ് ജാഥ സംഘടിപ്പിക്കുന്നത്. ജാഥയുടെ ക്യാപ്റ്റൻ വി ശ്രീകുമാറും വൈസ് ക്യാപ്റ്റൻ എം എ നാസറും മാനേജർ ടി പി ഉഷയുമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ നടപടി തിരുത്തുക, അധ്യാപകരുടെയും ജീവനക്കാരുടെയും തൊഴിൽ സംരക്ഷിക്കുക, PFRDA നിയമം പിൻവലിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ദില്ലി മാർച്ച് സംഘടിപ്പിക്കുന്നത്. കൊറോണ കാലത്ത് ലോകവ്യാപകമായി വലിയ ദുരിതത്തിൽ ആളുകൾ വന്നപ്പോൾ ബ്രിട്ടനിൽ ഉയർന്നു വന്ന ഏറ്റവും വലിയ മുദ്രാവാക്യമാണ് ബ്രിട്ടനിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ബ്രിട്ടീഷ് തപാൽ സമ്പ്രദായം ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല എന്നിവ പൊതുരംഗത്തേക്ക് കൊണ്ടുവരണമെന്നായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇത് പൊതുമേഖലയിൽ നിന്ന രാജ്യ സ്ഥലങ്ങളിലൊക്കെ തന്നെ അവിടുത്തെ ആളുകൾക്ക് കൃത്യമായി ശമ്പളമെല്ലാം കിട്ടിയിരുന്നതാണ്. എല്ലാ ആളുകൾക്കും തൊഴിലും കൂലിയും ഒക്കെ നഷ്ടപ്പെട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ നിസ്സഹായരായിരുന്ന കാലത്താണ് രാജ്യം ഇന്ത്യയിൽ ഉൾപ്പെടെ ഒക്കെ തന്നെ ആ ഒരു വിഭാഗം ആളുകൾക്കാണ് അതിൻ്റെ ആനുകൂല്യം കിട്ടിയത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ മുദ്രാവാക്യം ഉയർന്നു വരുന്നത്. അപ്പോഴാണ് ഇതിൽ നിന്ന് മാറുന്നത്. ജാഥയ്ക്ക് വിവിധ തൊഴിലാളി യുവജന സംഘടനകളുടെയും ഓഫീസുകളുടെയും ഹാരാർപ്പണവും സ്വീകരണവും നടന്നു. ജാഥാ സ്വീകരണ പരിപാടിയിൽ FSETO താലൂക്ക് സെക്രട്ടറി അനീഷ് പി കെ സ്വാഗതവും CITU ഏരിയ സെക്രട്ടറിയും സംഘാടക സമിതി ചെയർമാനുമായ വിനു വി കെ അധ്യക്ഷനായി. ജാഥാംഗമായ ബീന എ കെ, ജാഥാ ക്യാപ്റ്റൻ വി ശ്രീകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ വിപണന രംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള അപ്പാസൺസ്, കടത്തനാടിന് നാട്ടിൽ തങ്കലിപികളാൽ എഴുതിയ നാമധേയം അപ്പാസൺസ് ഹോം അപ്ലയൻസസ് ഓണത്തിന് നിറവിൽ ഒട്ടേറെ ആനുകൂല്യങ്ങളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. ഓണം അപ്പാസൺസിനോടൊപ്പം. ഏവർക്കും അപ്പാസൺസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പാസൺസ് പുതിയ ബിസ്റ്റാണ് വടകരകൾ.